गुड मॉर्निंग सर्फस् केमिस्ट्री अड़ क्लास स्वागत ना कोलोइड्सिने पढ़ाई कोलोइड्स प्रिपरेशन अड़ टॉपिक कोलोइड्स नमुक लाब अलग मैनुअल मेथड्स वी प्रिपेयर नाम पढ़ा नमुक डिस्कस मूं मेथड डिस्कसमिकल मेथड रामा इलेक्ट्रिकल डिसइंटिग्रेशन ऑफ ब्रेडिक्स आर्क मेथड थर्ड वण पेप्टाइजेशन मूं क्वेश्चन वाले पढ़ी मेथडे आदि मेथड केमिकल मेथड केमिकल मेथड केमिकल रिएक्शंस कोलोइड्स प्रिपेयर केमिकल मेथड्स केमिकल मेथड पलतर केमिकल रिएक्शंस फर्स्ट ईयर रिडॉक्स रिएक्शन पढ़ी मेथड्स चैप्टर ओर्मो डबल डीकंपोजिशन ऑक्सीडेशन रिडक्शन हाइड्रोलिसिस इतने केमिकल रिएक्शंस प्रिपेयर कोलोइड्स प्रिपेयर आदि मेथड केमिकल मेथड फर्स्ट एग्जांपल डबल डीकंपोजिशन डबल डीकंपोजिशन रिएक्शन आर्सेनिक सोल प्रिपेयर आर्सेनिक सोल प्रिपेयर आर्सेनिक सोल प्रिपेयर आर्सेनिक ऑक्साइड H2S सल्फर डाइऑक्साइड सल्फर हाइड्रोजन सल्फाइड नेक्स्ट मेथड ऑक्सीडेशन H2S रियाक्षन प्रिपेर सल्फर सोल नमुक प्रिपेर नेक्स्ट रिडक्शन रिडक्शन वह प्रिपेर सिल्वर सोल रिडक्शन वह प्रिपेर सिल्वर क्लोराइड फॉर्मल्डिहाइड H2O रियाक्षन नेक्स्ट हाइड्रोलिसिस हाइड्रोलिसिस प्रिपेर आयन सोल सोल फेरिक हाइड्रोक्साइड फेरिक क्लोराइड वाटर अयर सोल एक्सापि नोक डबि डीकंपोसीशन वह आर्सेनिक सोल प्रिपेर ऑक्सीडेशन वह सल्फर सोल प्रिपेर रिडक्शन वी सिल्वर सोल प्रिपेर हाइड्रोलिसिस वी अयर सोल प्रिपेर ऐसा मेथड केमिकल रिएक्शन प्रिपरेशन उपयोग ऐसा डबि डीकंपोसीशन ऑक्सीडेशन रिडक्शन एंड हाइड्रोलिसिस डबि डीकंपोसीशन वह न प्रिपेर आर्सेनिक सोल ऑक्सीडेशन वह सल्फर सोल प्रिपेर रिडक्शन वह सिल्वर सोल प्रिपेर हाइड्रोलिसिस वह आयन सोल प्रिपेर इक्वेशन सहित पढ़ा अलग वर्ड्स मनसिया मेक्स्ट मेथड इलेक्ट्रिकल डिसइंटिग्रेशन इलेक्ट्रिकल डिसइंटिग्रेशन ऑलसो नोन एज ब्रेडिक्स आर्क मेथड चल चो एक्सप्लेन ब्रेडिक्स आर्क मेथड क्वेश्चन चो इलेक्ट्रिकल डिसइंटिग्रेशन ऑफ ब्रेडिक्स आर्क मेथड इन अब एंटे शेप इलेक्ट्रोड डिस्पर्शन मीडियम डिस्पर्स पिक्चर नोकी मनसिपेशन मीडियम कंटेनर डिस्पर्शन मीडियम सूटेबल डिस्पर्शन मीडियम डिस्पर्शन मीडियम आइस बाथ डिस्पर्शन मीडियम आइस बाथ डिस्पर्शन मीडियम इलेक्ट्रोड इलेक्ट्रोड हीट कड़ती अल इलेक्ट्रिसिटी अप्लाई हीट प्रोड्यूस हीट प्रोड्यूस मेथल इवापरेट मेथल इवापरेट आईस बात डिस्पर्शन मीडियम डिस्पर्शन मीडियम वो पार्टिकल रेंज कोलोइडल साइज़ अब नमुक मेटल सोल अब प्रिपेर ई मेटल सोल साधारण गोल्ड प्लैटिनम सिल्वर मेटल्स सोल्स प्रिपेर इलेक्ट्रिकल डिसइंटिग्रेशन और ब्रेडिक्स आर्क मेथड नोड़ पर आइस बाथ डिस्पर्शन मीडियम इमर्स इलेक्ट्रोड आर्क स्ट्रक्चर अरेंजा इलेक्ट्रोड इलेक्ट्रिसिटी पास अवे प्रोड्यूस हाई अमाउंट ऑफ हीट इवापरेट मेटल्स मेटल्स इवापरेट आइस बाथ इवापरेट मेटल कंडेंस डिस्पर्शन मीडियम कंडेंस
ഇവര് കൊളോയിഡൽ സൈസിൽ ആയിരിക്കും ഉണ്ടാവുക കൊളോയിഡൽ സൈസിൽ ഉണ്ടാവുമ്പോൾ വി ഗെറ്റ് കൊളോയിഡ്സ് അവിടെ എന്ത് കിട്ടും കൊളോയിഡ്സ് നമുക്ക് കിട്ടും സാധാരണയായിട്ട് ഇസ് മെത്തേഡ് ഇസ് സ്യൂട്ടബിൾ ഫോർ ദി പ്രിപ്പറേഷൻ ഓഫ് കൊളോയിഡ്സ് ഓഫ് ഗോൾഡ് സിൽവർ ആൻഡ് പ്ലാറ്റിനം ഇനി ലാസ്റ്റ് മെത്തേഡിലേക്ക് വരുവാണ് ലാസ്റ്റ് മെത്തേഡ് ഇസ് പെപ്റ്റൈസേഷൻ എന്താണ് പെപ്റ്റൈസേഷൻ വളരെ എളുപ്പമാണ് പെപ്റ്റൈസേഷൻ പ്രിസിപ്പിറ്റേറ്റ് കേട്ടോ കൺവേർഷൻ ഓഫ് ഫ്രഷ് പ്രിസിപ്പിറ്റേറ്റ് എന്താ ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു പൊടി രൂപത്തിലുള്ള സാധനത്തിനെയാണ് നമ്മൾ എന്ത് പറയുക പ്രിസിപ്പിറ്റേറ്റ് എന്ന് പറയുക ഒരു ഫ്രഷ് പ്രിസിപ്പിറ്റേറ്റിനെ കൊളോയിഡാക്കി മാറ്റാനുള്ള മെത്തേഡാണ് പെപ്റ്റൈസേഷൻ വാട്ട് ഇസ് പെപ്റ്റൈസേഷൻ നമുക്ക് പഠിക്കാനുള്ളതാണ് കൺവേർട്ടിംഗ് എ ഫ്രഷ് പ്രിസിപ്പിറ്റേറ്റ് ഇൻ ടു കൊളോയിഡൽ സൊല്യൂഷൻ ബൈ ഷേക്കിംഗ് വിത്ത് ഡിസ്പേഷൻ മീഡിയം ആൻഡ് ലിറ്റിൽ എമൗണ്ട് ഓഫ് ഇലക്ട്രോലൈറ്റ് എന്താ ചെയ്യേണ്ടത് ഒരു പുതിയ പ്രിസിപ്പിറ്റേറ്റ് ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പ്രിസിപ്പിറ്റേറ്റിനെ സ്യൂട്ടബിളായ ഡിസ്പേഷൻ മീഡിയവും വേണം കുറച്ച് ഇലക്ട്രോലൈറ്റും കൂടെ ആഡ് ചെയ്തിട്ട് ഷേക്ക് ചെയ്യുക അപ്പം നമ്മുടെ പ്രിസിപ്പിറ്റേറ്റ് എന്തായിട്ട് മാറും കൊളോയിഡായിട്ട് മാറും ഈ പെപ്റ്റൈസേഷൻ പ്രോസസ്സിൽ ഉപയോഗിക്കുന്ന ലിറ്റിൽ എമൗണ്ട് ഓഫ് ഇലക്ട്രോലൈറ്റ് ആ ഇലക്ട്രോലൈറ്റിനെ പറയുന്ന പേരാണ് പെപ്റ്റൈസിംഗ് ഏജൻറ് വൺ മാർക്ക് ക്വസ്റ്റ്യൻ ആണ് ഇലക്ട്രോലൈറ്റ് യൂസ്ഡ് ഫോർ പെപ്റ്റൈസേഷൻ ഈസ് നോൺ ആസ് പെപ്റ്റൈസിംഗ് ഏജന്റ് പെപ്റ്റൈസിംഗ് ഏജന്റ് എന്ന് നമ്മൾ ഈ ഇലക്ട്രോലൈറ്റിനെ പറയുന്നു എന്താണ് ഒരു ഫ്രഷ്ലി പ്രിപ്പേർഡ് ഇലക്ട്രോലൈറ്റിലോട്ട് ഫ്രഷ്ലി പ്രിപ്പേർഡ് പ്രിസിപ്പിറ്റേറ്റിലോട്ട് ഡിസ്പേഷൻ മീഡിയ ആഡ് ചെയ്യുക പിന്നെ എന്നാ കൂടെ ആഡ് ചെയ്യണം ഇലക്ട്രോലൈറ്റ് സ്മോൾ എമൗണ്ട് ഓഫ് ഇലക്ട്രോലൈറ്റും ആഡ് ചെയ്യുക എങ്ങനെയാണ് ഈ ഇലക്ട്രോലൈറ്റിന്റെ പ്രസൻസിൽ നമ്മുടെ പ്രിസിപ്പിറ്റേറ്റ് കൊളോയിഡായിട്ട് മാറുന്നത് അതൊന്ന് നമ്മൾ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രിസിപ്പിറ്റേറ്റിന്റെ സർഫസിൽ ഇലക്ട്രോലൈറ്റ് ഗെറ്റ് അബ്സോർബ് എ ഡി ആണ് കേട്ടോ പ്രിസിപ്പിറ്റേറ്റിന്റെ സർഫസിൽ ഇലക്ട്രോലൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്ടാവും ഒരു പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള അയോൺസ് ഉണ്ടാവും ഒന്നല്ലെങ്കിൽ പോസിറ്റീവ് അയൺ അല്ലെങ്കിൽ നെഗറ്റീവ് അയൺ എന്ത് ചെയ്യും ഇറ്റ് ഗെറ്റ് അബ്സോർബ് ഓഫ് ദ സർഫസ് ഓഫ് പ്രിസിപ്പിറ്റേറ്റ് അവിടെ എന്തുണ്ടാവും ഒരു പോസിറ്റീവ് അയൺ നമുക്ക് വരുമ്പോൾ അവിടെ ചാർജ് സെപ്പറേഷൻ വരും അപ്പൊ ആ പ്രിസിപ്പിറ്റേറ്റ് ബ്രേക്ക് ചെയ്യും ബ്രേക്കിംഗ് എങ്ങനെയായിരിക്കും ഇറ്റ് വിൽ ബി ഇൻ കൊളോയിഡൽ റേഞ്ച് ആൻഡ് ഇറ്റ് ട്രാൻസ്ഫോം ടു എ കൊളോയിഡ് ഇവിടെ പറയുന്നു എന്താണ് ഇലക്ട്രോലൈറ്റ് ഇലക്ട്രോലൈറ്റ് എന്ത് ചെയ്യും ഇലക്ട്രോലൈറ്റ് ഗെറ്റ് അബ്സോർബ്ഡ് ഓൺ ദി സർഫസ് ഓഫ് പ്രിസിപ്പിറ്റേറ്റ് ദേർ സ്റ്റാർട്സ് അയണിക് സെപ്പറേഷൻ ചാർജ് സ്മോൾ സ്മോൾ അയോൺസ് ആയിട്ട് നമ്മൾ പ്രിസിപ്പിറ്റേറ്റ് ബ്രേക്ക് ചെയ്ത് വരും ആ ബ്രേക്ക് ചെയ്യുമ്പോൾ സ്മോളർ പാർട്ടിക്കിൾസ് വിൽ ബി ഇൻ കൊളോയിഡൽ റേഞ്ച് അങ്ങനെ കൊളോയിഡൽ റേഞ്ചിലാകുമ്പോൾ നമ്മുടെ പ്രിസിപ്പിറ്റേറ്റ് എന്തായിട്ട് മാറും കൊളോയിഡായിട്ട് മാറും അപ്പോൾ ദീസ് ആർ ദ മെത്തേഡ്സ് ഫോർ ദ പ്രിപ്പറേഷൻ ഓഫ് കൊളോയിഡ് ഫസ്റ്റ് വൺ ഈസ് കെമിക്കൽ മെത്തേഡ് സെക്കൻഡ് ഈസ് ഇലക്ട്രിക്കൽ ഡിസ്ഇൻറ്റഗ്രേഷൻ ഓഫ് ബ്രിഡിക്സ് ആർ മെത്തേഡ് ആൻഡ് തേർഡ് വൺ ഈസ് പെപ്റ്റൈസേഷൻ എല്ലാം നമ്മൾ വായിച്ച് ടൈപ്പ് നോക്കാം അത്യാവശ്യം വേണ്ട പോയിന്റ്സ് ഒക്കെ ഇതിലുണ്ട് ഇത് കഴിഞ്ഞിട്ട് മനസ്സിലാക്കിയ ശേഷം ടെക്സ്റ്റും വായിച്ച് വെക്കുക കേട്ടോ താങ്ക് യു